ഒരു മോട്ടോർ ബൈക്കിനുള്ള ക്ലച്ച്, ബ്രേക്ക് കേബിളുകൾ മാറ്റുന്നതും ക്ലീൻ ചെയ്യുന്നതും. നമസ്കാരം. ഒരു മോട്ടോർ ബൈക്കിനുള്ള ക്ലച്ച്, ബ്രേക്ക് കേബിളുകൾ മാറ്റുന്നതും ക്ലീൻ ചെയ്യുന്നതും എങ്ങനെയെന്ന് പഠിക്കുന്ന ഈ സെഷനിലേക്ക് സ്വാഗതം. എൻജിൻ പവർ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് മാറ്റുവാനും പിന്നെ തിരിച്ചെടുക്കുവാനുമാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്. ക്ലച്ച് ലിവർ വലിക്കുമ്പോൾ എൻജിൻ ശക്തി വീലുകളിലേക്ക് എത്തുന്നില്ല. ക്ലച്ച് ലിവർ ട്രാൻസ്മിഷനുമായി ബന്ധിച്ചിരിക്കുന്നത് ക്ലച്ച് കേബിൾ വഴിയാണ്. ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലെ ഒരു പ്രധാന ഭാഗമായതിനാൽ ഈ കേബിൾ ഇടയ്ക്കിടെ പരിശോധിച്ച് മാറ്റിയിടുകയോ ക്ലീൻ ചെയ്യുകയോ ചെയ്യണം. ബ്രേക്ക് കേബിളുകളും ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഇരുചക്ര വാഹനത്തിലെ ഫ്രണ്ട് ബ്രേക്ക് നിയന്ത്രിക്കുന്നത് ഹാൻഡിലിന് വലതുഭാഗത്തുള്ള ബ്രേക്ക് ലിവർ വഴിയാണ്. ഈ ലിവർ ബ്രേക്ക് സിസ്റ്റവുമായി ബന്ധിച്ചിരിക്കുന്നത് ബ്രേക്ക് കേബിൾ വഴിയാണ്. ഈ കേബിളിന് ഇടയ്ക്കിടയ്ക്ക് ലൂബ്രിക്കേഷൻ ആവശ്യമാണ്. കേടുകളുണ്ടെങ്കിൽ ഇത് മാറ്റി പുതിയത് ഇടുകയും വേണം. വാഹനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണിത്. ഈ സെഷനിൽ ഒരു മോട്ടോർ ബൈക്കിനുള്ള ക്ലച്ച്, ബ്രേക്ക് കേബിളുകൾ മാറ്റുന്നതും ക്ലീൻ ചെയ്യുന്നതും എങ്ങനെയെന്ന് പഠിക്കാം. ഒരു മോട്ടോർ ബൈക്കിനുള്ള ക്ലച്ച്, ബ്രേക്ക് കേബിളുകൾ മാറ്റുന്നതും ക്ലീൻ ചെയ്യുന്നതും എങ്ങനെയെന്ന് പഠിക്കുന്നതിന് മുൻപേ ഇതിന് ആവശ്യമുള്ള ഉപകരണങ്ങളും സാധനങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം. അവ ഡബിൾ എൻഡഡ് സ്പാനർ സെറ്റ്, അഡ്ജസ്റ്റബിൾ സ്പാനർ, സാധാരണ പ്ലെയേഴ്സ്, നീഡിൽ നോസ് പ്ലെയേഴ്സ്, ടൂൾസ് ട്രേ, പാർട്സ് ട്രേ, ഗ്രീസ്, ഓയിൽ, തുടയ്ക്കുന്ന തുണി, റൂളർ. ഇപ്പോൾ നമുക്ക് ക്ലച്ച് കേബിൾ മാറ്റാനുള്ള കാര്യങ്ങൾ ഓരോന്നായി നോക്കാം. വാഹനം ബലവും നിരപ്പുമുള്ളിടത്ത് പാർക്ക് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ സൈഡ് പാനൽ മാറ്റി ക്രാങ്ക് കേസിൽ വലതുവശത്തുള്ള ക്ലച്ച് ആമിന് ഏതാനും സെന്റിമീറ്റർ ഉയരെയുള്ള ക്ലച്ച് കേബിൾ ഹോൾഡർ കണ്ടുപിടിക്കുക. ഇത് വലതുവശത്തെ സൈഡ് പാനലിന് പുറകെയോ അതിന് അടുത്തു തന്നെയുള്ള ഫ്രെയിമിലോ ആയിരിക്കും. 2 സ്പാനറുകൾ ഉപയോഗിച്ച് ലോക്ക് നട്ട് ലൂസാക്കുക. ഒരു സ്പാനർ ലോക്ക് നട്ടിനും മറ്റേത് അഡ്ജസ്റ്റ്മെന്റ് നട്ടിനും. ഇനി അഡ്ജസ്റ്റ്മെന്റ് നട്ട് ലൂസാക്കി ക്രാങ്ക് കേസിലുള്ള ക്ലച്ച് ആമിൽ നിന്നും ഉൾവശത്തെ കേബിളിന്റെ ഒരറ്റം അഴിക്കുക. കേബിൾ ഇപ്പോൾ ലൂസായതുകൊണ്ട് മറ്റേ അറ്റം ഇടതുവശത്തെ ഹാൻഡിൽ ബാർ ലിവറിൽ നിന്നും അഴിക്കാം. ആദ്യം കേബിൾ കവർ കേബിൾ കോർ കാണുന്നതുവരെ വലിച്ചു മാറ്റുക. ലിവറിന് താഴെയുള്ള ദ്വാരവുമായി ലൈനിൽ വരുന്നതുവരെ സാവധാനം കേബിൾ കോറിന്റെ അറ്റം ഫ്രണ്ട് വീലിലേക്ക് വലിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ കേബിൾ കോറും റൗണ്ട് അറ്റവും ഈ ദ്വാരത്തിൽ കൂടെ വലിക്കുക. ഇപ്പോൾ കേബിൾ ഫ്രീ ആയതുകൊണ്ട് സ്പീഡോമീറ്ററിന് താഴെയുള്ള റൂട്ടിംഗ് ദ്വാരങ്ങളിൽ കൂടിയും മറ്റുള്ള കേബിളുകൾ, ക്ലാമ്പുകൾ, ലൂപ്പുകൾ എന്നിവയിൽ കൂടിയും വലിക്കാവുന്നതാണ്. കേബിൾ മാറ്റിയതിനു ശേഷം ഒരു തുണി കൊണ്ട് നല്ല പോലെ തുടച്ച് അതിൽ വളവുകൾ, കേടുപാടുകൾ ഒന്നും ഇല്ലെന്ന് ഉറപ്പാക്കണം. കേബിൾ കോറിനെ വലിക്കുകയും തള്ളുകയും ചെയ്ത് അത് സുഗമമായി പോകുന്നു എന്ന് ഉറപ്പാക്കണം. അല്പം ഗ്രീസ് എടുത്ത് കേബിൾ കോറിന്റെ 2 അറ്റങ്ങളും ലൂബ്രിക്കേറ്റ് ചെയ്യണം. കോറിന്റെ ഒരറ്റം കഴിയുന്നത്ര വലിച്ചെടുത്ത് ലൂബ്രിക്കേറ്റ് ചെയ്യണം. മറ്റേ അറ്റത്തും ഇതുപോലെ ചെയ്യുക. ഗ്രീസ് കേബിളിനെ ലൂബ്രിക്കേറ്റ് ചെയ്യുക മാത്രമല്ല, ഈർപ്പം ഉള്ളിൽ കയറാതെയും തുരുമ്പ് ഉണ്ടാകാതെയും നോക്കുന്നു. കേബിളിന്റെ അവസ്ഥ മോശമാണെങ്കിലോ കേടുണ്ടെങ്കിലോ മാറ്റിയിട്ട് വേറെ ഇടേണ്ടതാണ്. നേരത്തേതുപോലെ ക്ലാമ്പുകൾ, ഹോൾഡറുകൾ, ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി റൂട്ട് ചെയ്ത് കേബിൾ രണ്ടാമതും ഫിറ്റ് ചെയ്യുക. ക്ലച്ച് ലിവറിന്റെ അറ്റം ആദ്യവും അടിവശം പിന്നീടും കണക്ട് ചെയ്യണം. ക്ലച്ച് ലിവറിന്റെ അറ്റത്ത് പ്ലേ ചെക്ക് ചെയ്യണം. കൂടുതൽ പ്ലേ ഉണ്ടെങ്കിൽ ക്ലച്ച് ഡ്രാഗ് ഉണ്ടാകുകയും ഷിഫ്റ്റ് പെഡൽ ഉപയോഗിക്കാൻ സ്റ്റിഫ്നെസ് അനുഭവപ്പെടുകയും ചെയ്യും. കുറച്ച് പ്ലേ മാത്രമേ ഉള്ളൂ എങ്കിൽ ക്ലച്ച് സ്ലിപ്പേജ് ഉണ്ടാകും.
അഡ്ജസ്റ്റ്മെന്റ് സ്ക്രൂ ഉപയോഗിച്ച് പ്ലേ അഡ്ജസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യണം. നിർദ്ദേശിച്ചിട്ടുള്ള പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കേബിൾ താഴെ അറ്റത്തുള്ള അഡ്ജസ്റ്റർ ഉപയോഗിച്ച് ശരിയാക്കണം. മാർഗനിർദ്ദേശങ്ങൾ ഇല്ലെങ്കിൽ ലിവർ വലിക്കാൻ തുടങ്ങുമ്പോൾ ക്ലച്ച് ശരിയായി ഉപയോഗിക്കാൻ അല്പം പ്ലേ, അതായത് അകലെയുള്ള ലിവർ ചലനത്തിന്റെ ഏകദേശം 10% ആവശ്യമാണ്. പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ ലോക്ക് നട്ട് ലൂസാക്കി അഡ്ജസ്റ്റർ നട്ട് തിരിച്ച് ആവശ്യമുള്ള പ്ലേ കിട്ടാൻ തക്കവണ്ണം അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ്മെന്റ് മുഴുവൻ ആയ ശേഷം 2 സ്പാനറുകൾ ഉപയോഗിച്ച് അഡ്ജസ്റ്റർ നട്ട് പിടിക്കുകയും ലോക്ക് നട്ട് മുറുക്കുകയും ചെയ്യണം. നേരത്തെ സൈഡ് പാനൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ഫിറ്റ് ചെയ്യുക. ബ്രേക്ക് കേബിൾ മാറ്റിയിടുന്ന വിധം. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ബ്രേക്ക് ആമിൽ പിടിപ്പിച്ചിരിക്കുന്ന വീൽ എൻഡിലുള്ള ബ്രേക്ക് കേബിളുകളിലുള്ള ലോക്ക് നട്ട് അഴിക്കുക. ഈ ആമിലുള്ള പിവറ്റ് പിന്നിൽ കൂടി കേബിൾ വലിക്കുക. പിവറ്റ് പിൻ പാർട്സ് ട്രേയിൽ ഇടുക. വീലിലുള്ള കേബിൾ ഹോൾഡറിൽ കൂടി കേബിൾ പോകുന്നിടത്ത് വരെ റബ്ബർ കവർ സാവധാനം വലിക്കുക. ചില മോഡലുകളിൽ ഇത് സ്പീഡോമീറ്റർ കേബിളിന് താഴെയാണ്. ഇങ്ങനെ വലിക്കുമ്പോൾ കേബിൾ കോർ കാണാനാകും. ഈ കോറിനെ ഹോൾഡറിലുള്ള ദ്വാരത്തിൽ കൂടി വലിച്ചെടുക്കുക. ഇപ്പോൾ കേബിളിനുള്ള താഴത്തെ അറ്റം ഫ്രീ ആകും. കേബിളിൽ ഇപ്പോൾ സ്ലാക്ക് ഉള്ളതുകൊണ്ട് ബ്രേക്ക് ലിവറിലുള്ള കേബിളിന് മുകളിലെ അറ്റം കോർ കാണുന്നതുവരെ വലിക്കണം. ക്ലച്ച് കേബിളിൽ ചെയ്തതുപോലെ കേബിൾ 90 ഡിഗ്രി ചരിച്ച് ഫ്രണ്ട് വീലിലോട്ട് പിടിച്ച് ലിവറിന് താഴെയുള്ള ദ്വാരത്തിൽ കൂടി കോർ വലിക്കുക. ഇത് ചെയ്യുമ്പോൾ കേബിളിനുള്ള പിവറ്റ് അറ്റം എളുപ്പം തന്നെ പുറത്തേക്ക് വരും. കേബിൾ ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് ക്ലച്ച് കേബിളിന് ചെയ്ത പോലെ തന്നെ ലൂബ്രിക്കേറ്റ് ചെയ്യുക. കേടുപാടുകളും വളവുകളും ഒക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുക. കോർ അകത്തേക്കും പുറത്തേക്കും പലതവണ വലിച്ചു നോക്കുക. ഫ്രീ ആയിട്ട് തന്നെ സ്ലൈഡ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കണം. കേടുകളുണ്ടെങ്കിൽ പുതിയ കേബിൾ ഇടണം. ഏത് റൂട്ടിൽ കൂടിയാണോ ഊരിയെടുത്തത് അതേ റൂട്ടിൽ കൂടി തന്നെ കേബിൾ വീണ്ടും ഫിറ്റ് ചെയ്യുക. മുകളിലെ അറ്റം ആദ്യം ബ്രേക്ക് ലിവറിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് താഴത്തെ അറ്റം, അതായത് ഊരിയതിന് തിരിച്ചുള്ള ദിശയിൽ, ലോക്ക് നട്ട് ഏറ്റവും ഒടുവിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതുപയോഗിച്ച് കേബിളിലെ ഫ്രീ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യണം. ലിവർ ഏകദേശം 10% ആകുമ്പോൾ ബ്രേക്ക് വീഴണം. ലിവർ ഔട്ടായിരിക്കുമ്പോൾ ഫ്രണ്ട് വീൽ ശരിക്കും കറങ്ങണം, അല്ലെങ്കിൽ ബ്രേക്ക് ഷൂസ് പെട്ടെന്ന് തേഞ്ഞുപോകും. ഇതോടുകൂടി ഈ സെഷൻ അവസാനിച്ചു. ഈ സെഷനിൽ നാം ഒരു മോട്ടോർ ബൈക്കിലെ ക്ലച്ച് കേബിൾ, ബ്രേക്ക് കേബിൾ എന്നിവ വൃത്തിയാക്കി മാറ്റിയിടാൻ പഠിച്ചു. നിങ്ങൾ ഈ സെഷൻ ആസ്വദിച്ചെന്ന് കരുതുന്നു. നന്ദി.